കൈകളിൽ എന്നെ നൽകുന്നു. നിൻ ചിറകിൻ്റെ കീഴിലായി എന്നെ നിത്യവും കാത്തുകൊള്ളണേ. ദൈവമേ, അങ്ങേ സ്നേഹമാർന്നുള്ള കൈകളിൽ എന്നെ നൽകുന്നു. നിൻ ചിറകിൻ്റെ കീഴിലായി എന്നെ നിത്യവും കാത്തുകൊള്ളണേ. സംഘത്തിൻ്റെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാനങ്ങൾ തീർച്ചയായിട്ടും ദാസ്യാശ്വസിക്കുകയും ആദരിക്കാവുന്ന സർവീശ്വര കർത്താവ് നിങ്ങളുടെ അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ പാപങ്ങളുമായി ചെയ്യുകയും ചെയ്യുമാറാകട്ടെ. മകനുമായ എനിക്കിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെ സർവീശ്വര സകലത്തിൻ്റെ നാഥനും ദൈവമായ യേശുവായി നിന്റെ ഉദ്ദേശത്തിൻ്റെ അടയാളത്തോടും ദൈവമാർഗങ്ങളോടും കൂടെ വാനമേഖലയിൽ പ്രത്യക്ഷനാവുകയും സ്വർഗരാജ്യത്തിന് വാനപ്പെടുകയും മരിച്ചവർ അക്ഷയരായി കബറുകളിൽ ഉയർത്തുകയും ദുഷ്ടജനങ്ങൾ ജീവന്മാരിൽ വേർതിരിക്കുകയും ചെയ്യുന്ന ഭയാനകമായ നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാരംഭത്തിൽ തന്നെ സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് ഞങ്ങളുടെ ഈ സഹോദരിയെ നീ സ്വീകരിക്കണം. ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും നിന്റെ കൃപയും അനുഗ്രഹവും നിലനിന്നും അസുമാറാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
നിന്റെ വാഗ്ദാനങ്ങൾ പരീക്ഷയാൽ നിന്റെ ദാസിയെ ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും സ്ഥലവുമായ സർവേശ്വരം. ആകാശവും ഭൂമിയും നിന്റേതാകുന്നു. ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവേ. ജീവിക്കുന്നവനഭയം നീ നൽകണമേ വ്രതനായസ്സും. അവരാന്റെ കൽപ്പനകൾ പാടും അവന്റെ സന്തോഷത്തിൽ അവരാനന്ദിക്കും. കർത്താവേ നിൻ ശോണിതവും ദൈവ ശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ. വിത്തുകൾ പൊട്ടി മുളയ്ക്കുന്നു. കാതലനാദം കേൾക്കുമ്പോൾ ജീവൻ ഉദിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഭാവാപുത്രൻ ലോകായേ മൃതനാമെന്നിൽ കനിയേണം. ജീവൻ നൽകി മഹോന്നതമാം പ്രഭയുടെ നാട്ടിൽ ചേർക്കണം. തിരുവഴിയെല്ലാം കാണുന്നു. നിരവധിയാണെൻ പാപങ്ങൾ നിരയായെണ്ണി വിധിക്കല്ലേ. പ്രാർത്ഥിക്കാം നമുക്ക് സമാധാനം. നിന്റെ കരുണ ഞങ്ങളെ അനുഗ്രഹിക്കുകയും നിന്റെ ദയാലും ഞങ്ങളുടെ പാപങ്ങൾ മായ്ക്കുകയും ചെയ്യുമാറാകട്ടെ. ആഗ്രഹീയമായ നിന്റെ ദൃഢത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പരിശുദ്ധാത്മാവുമായ സർവേശ്വരം. ഞങ്ങളുടെ ജീവന്റെ കാരണം ആത്മാവിനെ പ്രത്യാശി നീയാകുന്നു. ജീവന്റെ ഉന്നത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. പൊങ്ങിമുഴങ്ങും കാകളനാദം പൂജിതമല്ലോ. മഹിമ ഒഴുകും മണവറയെങ്കിൽ ചേർക്കണമീശോ. മരിച്ചറിയർപ്പിക്കുന്നവരെ നിന്റെ തിരുനാമത്തിന് സ്തുതി. ചെയ്യട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാനുമായ വിധി കർത്താവേ, ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ ജീവിക്കുന്നവരുടെ വ്യാപനം പരിപാലിക്കണമേ. സ്ഥാനം ദർശനങ്ങളുടെ അർപ്പിക്കണമേ.
ഇവന്റെ വർണ്ണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മവുമായ സർവേശ്വര. സകലത്തിന്റെയും നാഥനും ദൈവമായ മിശിഹായി എന്റെ കുരിശിൻ വഴി ആഴത്തോടും വാനമേഘങ്ങളിൽ നീ പ്രത്യക്ഷനാവുകയും സ്വർഗരാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ചവർ അക്ഷയരായി കബറിടുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കപ്പെടുകയും ചെയ്യുന്ന ഭയാനകമായ ദിവസത്തിൽ നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാരംഭത്തിൽ തന്നെ സത്യമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് ഞങ്ങളുടെ ഈ സഹോദരിയെ നീ സൂചിക്കണമേ. ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആശ്രയിക്കുകയും ചെയ്യുന്നു. എന്റെ വാക്കിന്റെ പ്രതീക്ഷന്റെ ദാസിയെ ആശ്വസിപ്പിക്കണമേ. ഇവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മവുമായ സർവേശ്വര. പ്രവർത്തിക്കും മഹിമയുടെ നാളിൽ കർത്താവേ നീ അണയുമ്പോൾ കരുണയുടെ നിർത്തണമേ നല്ല വരുത്തു വലം ഭാഗേ. ആകാശമേ ഭൂതലവും താവകമല്ലോ കർത്താവേ. ജീവിക്കുന്നവൻ അഭയം നീ നൽകണമേ മൃതനായുസ്സും. സന്തോഷവരാധിക്കും കർത്താവേ ശോണിതവും ദിവ്യശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ. പരിശുദ്ധാത്മാസ്തുതി ഭാവപുത്രൻ റൂഹായി പ്രധാനമെന്നിൽ കനിയേണം. ജീവൻ നൽകി മഹോന്നതമ പ്രഭയുടെ നാട്ടിൽ ചേർക്കണം. ഇവന്റെ ഉന്നതന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മവുമായ സർവേശ്വര. എല്ലാരും പിന്നെ വിളങ്ങും വനപൂർണര വരമരുടേണം. പൊങ്ങി മുഴങ്ങും കാഹളനാദം പൂജിതമല്ലോ. മനുഷ്യന്റെ രക്ഷകമായ ദൈവമേ, അഭേദ്യമായതിന്റെ കൽപ്പനയനുസരിച്ച് വനം വഴി ലോകത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോയ നിന്റെ ഈ ദാസിയുടെ ആത്മാവിനെ വിശുദ്ധ സമൂഹത്തിൽ പ്രവേശിപ്പിക്കണമേ. നീതിമാന്മാരെ സ്വർഗമണവരിലേക്ക് നയിക്കുവാനായി വാനമേഖല നീ മഹത്വത്തോടെ ആഗതനാകുമ്പോൾ കണ്ണു കണ്ടിട്ടില്ലാത്തതും കാത് കേട്ടിട്ടില്ലാത്തതും മനുഷ്യരുടെയും ആശ്വസിച്ചിട്ടില്ലാത്തതുമായ ധ്യാനത്തിലേക്ക് ഈ ആത്മാവിനെ നീ സ്വീകരിക്കണമേ. അവിടെ നിന്റെ പരിസരോടുകൂടെ സന്തോഷത്തിനെ പാടിപ്പുകഴ്ത്തുവാൻ വേണ്ടി നിന്റെ അനുഗ്രഹത്തിന്റെ ജലത്താൽ ഈ ആത്മാവിന്റെ കരകൾ കഴുകി വിശദീകരിക്കണമേ. എപ്പോഴും എപ്പോഴും എന്നേക്കും.
സൈന്യങ്ങളുടെ കർത്താവേ എന്ന് വിളിക്കുകയും സർവ്വപ്രധാനനെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാനം പ്രതീക്ഷയും നിന്റെ ദാസ്യാശ്വസിക്കുകയും ജീവന്റെയും മരണത്തിന്റെയും നാഥനും നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, നിന്റെ കർത്താവേ നിന്നെ പ്രകീർത്തിക്കും. മഹിമയുടെ അന്തിമവിധി നാളിൽ കർത്താവേ നീ അണയുമ്പോൾ കരുണയോടെ നിലനിർത്തണമേ നല്ലവരത്ത് വലം ഭാഗേ. ആകാശഭൂമി ഭൂതലവും താവകമല്ലോ കർത്താവേ, ജീവിക്കുന്നവന് ഭയം നീ നൽകണമേ മൃതനായസം. നിത്യവരും നിൽക്കണമേ. ജീവൻ നൽകി മഹോന്നതമാം പ്രഭയുടെ നാട്ടിൽ ചേർക്കണം. നീർപ്പോണകൾ പോലെല്ലാം എല്ലാം മാഞ്ഞടിയുന്നു. നീതിമാന്മാരെ സ്വർഗീയ മനോഹരയിലേക്ക് നയിക്കുവാനായി വാനമേഘങ്ങളിൽ നീ മഹത്വത്തോടുകൂടെ യാഗനാകുമ്പോൾ കണ്ടു കണ്ടിട്ടില്ലാത്തതും കാത് കേട്ടിട്ടില്ലാത്തതും മനുഷ്യഹൃദയം ആസ്വദിച്ചിട്ടില്ലാത്തതുമായ നിത്യാനന്ദത്തിലേക്ക് ഈ ആത്മാവിനെയും നീ സ്വീകരിക്കണമേ. അവിടെ നിന്നെ പരിശുദ്ധന്മാരോടുകൂടെ സന്തോഷപൂർവ്വം നിന്നെ പാടി പുകഴ്ത്തുവാൻ വേണ്ടി നിന്റെ വിഗ്രഹത്തിന്റെ ജലത്താൽ ഈ ആത്മാവിന്റെ കരകൾക്കിടയിൽ വിശുദ്ധീകരിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. കവാടം തുറക്കൂ നാദാകാരുണ്യമായി കോടെ നോക്കൂ നിൻവേളി കേൾക്കുന്നു വന്ന നിന്റെ ദാസിയെ സന്നിധി ചേർക്കൂ മണ്ണിൽ ജീവിച്ച നാളിൽ വല്ല വീഴ്ചകൾ വന്നു പോയെങ്കിൽ സർവം പൊറുക്കണേ നാഥാ കാരുണ്യമളവറ്റതല്ലോ സ്വർഗ്ഗകവാടം തുറക്കൂ നാദാകാരുണ്യമായി കോടെ നോക്കൂ നിൻവേണ്ടി കേട്ടന്നു വന്ന നിന്റെ ദാസിയെ സന്നിധി ചേർക്കൂ മുട്ടൂവിൽ വാതിൽ തുറക്കും എന്നും നേരായരുൾ ചെയ്ത നാഥാ നിൻദിവ്യ സന്നിധി ചേരാനായി വാതിലിൽ മുട്ടുന്നു ദാസി സ്വർഗ്ഗകവാടം തുറക്കൂ നാദാകാരുണ്യമായി കോടെ നോക്കൂ നിൻവേളി കേട്ടന്നു വന്ന നിന്റെ ദാസിയെ സന്നിധി ചേർക്കൂ. സഹോദരരെ, നമ്മെ പിരിയുവാൻ കഴിയുന്ന സഹോദരി അന്നമ്മയുടെ ആത്മാവിന് വിശ്രാമം നൽകുവാൻ പിതാവാണെന്ന് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ പിതാവേ, വലിയതയായി സഹോദരിക്ക് പാപങ്ങളുടെ മോചനവും രക്ഷാകരമായ സന്തോഷത്തിൽ പങ്കാളിത്തം ലഭിക്കുവാൻ ഇടയാക്കണമെന്നോ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഭക്തനാമലയത്തിന് പാവപ്രതിയും ലാസറിന് പുനർജന്മവും ക്രിസ്തുനാഥന്റെ കാരുണ്യാതിരേകം ഞങ്ങളുടെ ഈ സഹോദരിക്ക് ലഭിച്ച് ഞങ്ങളുടെ ജീവിതായുമായ തിരുവായ് വഴി കേട്ട് ആനന്ദിക്കുവാൻ അനുഗ്രഹമെന്നോ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവമേ, ക്രിസ്തുവിന്റെ ഭാഗമാകാതെ പ്രത്യാശകൾ ഭാവിച്ച ഈ സഹോദരിക്ക് നിത്യമായ ശാന്തിയും പ്രകാശവും കൽപ്പിച്ചിടണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജീവനും പുനരുത്ഥാനവും ഞാനാകുന്നു, ഇതിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്ന് അങ്ങനെ പുത്രന് വാഗ്ദാനം ആസ്വദിക്കുവാൻ ഈ സഹോദരി അനുഗ്രഹമാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ പിതാവേ, ജ്ഞാനസ്നാനത്താൽ മുദ്രിതവും വിശുദ്ധ തൈലത്താൽ അഭിഷിക്തവും ദിവികാന്ത പരിപോഷമായ ഈ സഹോദരന്റെ ശരീരം അങ്ങനെ പുത്രന്റെ പ്രത്യാപന വേളയിൽ പുനർജീവൻ പ്രാപിക്കുവാൻ കൽപ്പിച്ചിടണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ പിതാവേ, ഞങ്ങളെ ഈ സഹോദരി മാലാഖമാരോടും വിശുദ്ധരോടും സ്വർഗത്തിൽ അനവരതം അങ്ങയുടെ തിരുമുഖം ദർശിക്കാതിരിക്കുവാൻ അനുഗ്രഹമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സുഖസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ കുരിശിന്റെ ദിവസത്തിൽ അങ്ങേ തിരുക്കുമാരന്റെ മഹനീയമായ പുണ്യത്താന ചിഹ്നത്താൽ അയാളപ്പെടുത്തുകയും ചെയ്തുവല്ലോ. ദാസിയ അന്നമയെ പാവനങ്ങൾ മോചിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട സമൂഹത്തിലേക്ക് സ്വീകരിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനയെ അങ്ങ് കേട്ടറിയണമേ. വിശ്രാന്തി നൽകണമേ. എനിക്കെന്റെ രക്ഷക മുഖമൊന്നു കാ
കൊതി തീരുവോളമെൻ കണ്ണുകൾക്ക് എനിക്കെൻ്റെ രക്ഷകാമുഖമൊന്നു കാണണം കൊതി തീരുവോളമെൻ കണ്ണുകൾക്ക് ഈ മഹാപാപിതൻ കുറ്റങ്ങളൊക്കെയും ചുമലിൽ വഹിച്ചവനല്ലോ കുരിശായി ചുമന്നവനല്ലോ എനിക്കെൻ്റെ രക്ഷകാമുഖമൊന്നു കാണണം കൊതി തീരുവോളമെൻ കണ്ണുകൾക്ക് പീഡനമേറ്റു നീ നൊമ്പരപ്പെട്ടപ്പോൾ വന്നില്ല നാഥ ഞാൻ നിന്റെ ചാരേ പീഡനമേറ്റു നീ നൊമ്പരപ്പെട്ടപ്പോൾ വന്നില്ല നാഥ ഞാൻ നിന്റെ ചാരേ കുരിശും ചുമന്നു തളർന്നു നടന്നപ്പോൾ ഓടിയകന്നു ഞാനേറെ ദൂരെ കുരിശും ചുമന്നു തളർന്നു നടന്നപ്പോൾ ഓടിയകന്നു ഞാനേറെ ദൂരെ ഓടിയകന്നു ഞാനേറെ ദൂരെ എനിക്കെൻ്റെ രക്ഷകാമുഖമൊന്നു കാണണം കൊതി തീരുവോളമെൻ കണ്ണുകൾക്ക് ഞാൻ തീർത്ത മൂന്നാണി നിന്നെ ബന്ധിച്ചപ്പോൾ നിണം വാർന്നു ദാഹിച്ചു കേണ നേരം ഞാൻ തീർത്ത മൂന്നാണി നിന്നെ ബന്ധിച്ചപ്പോൾ നിണം വാർന്നു ദാഹിച്ചു കേണ നേരം ഈ ലോകത്തില് അറിയാതെയും ചെയ്തു പോയ തെറ്റുകൾ സർവീശ്വരൻ ക്ഷമിക്കണമേ എന്ന് നമുക്ക് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാം. അതോടൊപ്പം ആഴ്ത്തിട്ട് പള്ളിയുടെ എല്ലാ പ്രതിനിധികളുടെയും അനുശോചനകൾ അറിയിക്കുകയാണ്. അമ്മച്ചിയുടെ വേർപാടിൽ ദുഃഖാന്തരായിരിക്കുന്ന കുടുംബാംഗങ്ങൾക്കും ചാർച്ചക്കാർക്കും വൃത്തിക്കാർക്കും എല്ലാവർക്കും അനുശോചനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മച്ചിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കുവാനും നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുവാനും നമുക്ക് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം നമുക്ക് സമാധാനം. കരുണാവേ, കനിയോടെ വിളിക്കുകയും സകലപ്പെടുന്നവരെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാനങ്ങളുടെ പ്രതീക്ഷയാൽ ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവ്വേശ്വരാ, എന്റെ കർത്താവേ, നിന്നെ ഞാൻ പ്രകീർത്തിക്കും. മഹിമയുടെ അന്തിമ വിധി നാളിൽ കർത്താവേ, നീ അണയുമ്പോൾ കരുണയുടെ എന്നെ നിർത്തണമേ. നല്ല വരത്തു വലം ഭാഗേ ആകാശവും ഭൂമിയും നിന്റേതാകുന്നു. ആകാശവും ഈ ഭൂതലവും താപകമല്ലോ കർത്താവേ. ജീവിക്കുന്നവരഭയം നീ നൽകണമേ. മൃതനായുസ്സും കൈക്കൊള്ളണമേ. ഹൃദയംഗമമാം വിശ്വാസമോടെ ദാസർ ചെയ്യും ബലിയനാഥ തിരുസന്നിധിയിൽ. മഹിതാശീർദൻ പരിപാവനമാ ബലികൾ പോലെ ചെയ്തൊരു നവമാ വെലിപോലാഥ ദൈവദൂതന്മാർ ഏകപടിയോടുകൂടെ വായുവേഗങ്ങളിൽ നീ പ്രത്യക്ഷനാവുകയും സ്വർഗ്ഗരാജ്യത്തിലെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ചവർ രക്ഷകനായി കബറിടങ്ങളിൽ നിന്ന് ഉയർക്കുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കപ്പെടുകയും ചെയ്യുന്ന ഭയാനകമായ വിധി ദിവസത്തിൽ എന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാരംഭത്തിൽ തന്നെ സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗ്ഗരാജ്യത്തിലേക്ക് ഞങ്ങളുടെ ഈ സഹോദരിയെ നീ സ്വീകരിക്കണമേ. ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. സങ്കടപ്പെടുന്നവരെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാനങ്ങളുടെ പ്രതീക്ഷ നിന്റെ ദാസിയെ ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവ്വേശ്വരാ, നിന്റെ കർത്താവേ ഞാൻ പ്രകീർത്തിക്കും. മഹിമയുടെ അന്തിമ നാളിൽ കർത്താവേ നീ അണയുമ്പോൾ ഭൂമി നിന്റേതാകുന്നു.
മഹനീയമായ ദൈവത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാവട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, കർത്താവേ, നീ ആകാശത്തിലും ഭൂമിയിലും സ്തുത്യർഹനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്റെ കുരിശിന്റെ അടയാളത്തോടും ദൈവദൂതന്മാരുടെ അകമ്പടിയോടും കൂടി വാനമേഘങ്ങളിൽ നീ പ്രത്യക്ഷനാവുകയും സ്വർഗ്ഗരാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ചവർ അക്ഷയരായി കബറിടങ്ങളിൽ നിന്ന് ഉയർത്തുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കപ്പെടുകയും ചെയ്യുന്ന ഭയഭക്തിദിനമായ വിധി ദിവസത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാധിപത്യത്തിൽ തന്നെ സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗ്ഗരാജ്യത്തിലേക്ക് ഞങ്ങളുടെ സഹോദര അന്നമ്മയെ നീ സ്വീകരിക്കണമേ. ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാവട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഞാനെൻ പിതാവിൻ്റെ പക്കൽ പോകുന്നിതാ യാത്ര ചൊല്ലൂ. സ്വർലോകനാഥൻ മൊഴിഞ്ഞു സന്താപമെങ്ങും നിറഞ്ഞു. ഞാനെൻ പിതാവിൻ്റെ പക്കൽ പോകുന്നിതാ യാത്ര ചൊല്ലൂ. സ്വർലോകനാഥൻ മൊഴിഞ്ഞു സന്താപമെങ്ങും നിറഞ്ഞു. അസ്വസ്ഥരാകേണ്ട നിങ്ങൾ വിശ്വാസദീപം തെളിപ്പിൻ. ഒട്ടേറെയുണ്ടെൻ പിതാവിൻ ഗേഹത്തു പൂമന്ദിരങ്ങൾ. ഞാനെൻ പിതാവിൻ്റെ പക്കൽ പോകുന്നിതാ യാത്ര ചൊല്ലൂ. സ്വർലോകനാഥൻ മൊഴിഞ്ഞു സന്താപമെങ്ങും നിറഞ്ഞു. നിങ്ങൾക്കിടം ചെന്നൊരുക്കാൻ പോകുന്നു ഞാനങ്ങു വിണ്ണിൽ. വീണ്ടും വരും ഞാനൊരിക്കൽ
ചൊല്ലൂ. സ്വർലോകനാഥൻ മൊഴിഞ്ഞു, സന്താപമെങ്ങും നിറഞ്ഞു. ഞാനാണു നിങ്ങൾക്കു മാർഗം, നേരായ കൈവല്യമാർഗം. ഞാനാണു നിങ്ങൾക്കു ജീവൻ, ഞാനാണു നിങ്ങൾക്കു സത്യം. ഞാനെൻ പിതാവിൻ്റെ പക്കൽ പോകുന്നിതാ യാത്ര ചൊല്ലൂ. സ്വർലോകനാഥൻ മൊഴിഞ്ഞു, സന്താപമെങ്ങും നിറഞ്ഞു. മറ്റുള്ള മാർഗങ്ങളൊന്നും സ്വർഗത്തു ചെന്നെത്തുകില്ല. ഞാനാണു നിങ്ങൾക്കു മാർഗം, നേരായ കൈവല്യമാർഗം. ഞാനെൻ പിതാവിൻ്റെ പക്കൽ പോകുന്നിതാ യാത്ര ചൊല്ലൂ. സ്വർലോകനാഥൻ മൊഴിഞ്ഞു, സന്താപമെങ്ങും നിറഞ്ഞു. കാണില്ലൊരൽപ്പം കഴിഞ്ഞാൽ കാണില്ല വീണ്ടെന്നെ ലോകം. നിങ്ങളോ കണ്ടിടും നമ്മൾ ജീവിച്ചിരിക്കുന്നുവല്ലോ. ഞാനെൻ പിതാവിൻ്റെ പക്കൽ പോകുന്നിതാ യാത്ര ചൊല്ലൂ. സ്വർലോകനാഥൻ മൊഴിഞ്ഞു, സന്താപമെങ്ങും നിറഞ്ഞു. പെട്ടെന്നനാഥരായി ഭൂവിൽ നിങ്ങളെ ഞാൻ കൈവിടില്ല. വീണ്ടും വരുന്നിതാ വീണ്ടും നിങ്ങളെ കാണാൻ വരുന്നു. ഞാനെൻ പിതാവിൻ്റെ പക്കൽ പോകുന്നിതാ യാത്ര ചൊല്ലൂ. സ്വർലോകനാഥൻ മൊഴിഞ്ഞു, സന്താപമെങ്ങും നിറഞ്ഞു. നിത്യമെൻ നിർദ്ദേശമെല്ലാം കൃത്യ
സത്യമായി കാക്കുന്നു മർത്യൻ, സമ്മോദമെന്നിൽ വിതയ്ക്കും, സംപ്രീതി എന്നിൽ വളർത്തും. ഞാനെൻ പിതാവിൻ്റെ പക്കൽ പോകുന്നിതാ യാത്ര ചൊല്ലൂ. സ്വർലോകനാഥൻ മൊഴിഞ്ഞു, സന്താപമെങ്ങും നിറഞ്ഞു. നൽകുന്നു ഞാൻ നവ്യശാന്തി, പാരിൽ കുരുക്കാത്ത ശാന്തി നിങ്ങൾക്കു ഞാനേകിടുന്നു. സംഭൂതമെൻ ദിവ്യശാന്തി. ഞാനെൻ പിതാവിൻ്റെ പക്കൽ പോകുന്നിതാ യാത്ര ചൊല്ലൂ. സ്വർലോകനാഥൻ മൊഴിഞ്ഞു, സന്താപമെങ്ങും നിറഞ്ഞു. ഞാനെൻ പിതാവിൻ്റെ പക്കൽ പോകുന്നതോർത്തോർത്തു നിങ്ങൾ കീഴേണ്ട ചെന്നിൻ പിതാവിൽ ചേരുന്നതാണെൻ്റെ മോദം. ഞാനെൻ പിതാവിൻ്റെ പക്കൽ പോകുന്നിതാ യാത്ര ചൊല്ലൂ. സ്വർലോകനാഥൻ മൊഴിഞ്ഞു, സന്താപമെങ്ങും നിറഞ്ഞു. എന്നെ പിതാവെന്ന പോലെ സ്നേഹിച്ചു നിങ്ങളെ ഞാനും. നിങ്ങളെൻ സൗഭാഗ്യമേറും സ്നേഹത്തിലെന്നും വസിപ്പിൻ. ഞാനെൻ പിതാവിൻ്റെ പക്കൽ പോകുന്നിതാ യാത്ര ചൊല്ലൂ. സ്വർലോകനാഥൻ മൊഴിഞ്ഞു, സന്താപമെങ്ങും. ദൈവത്തിന്റെ സ്തുതി പ്രാർത്ഥിക്കാം. നമുക്ക് സമാധാനം. കരുണയുള്ള കർത്താവേ, കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നിൽ ആശ്രയിക്കുകയും ചെയ്യുന്നു. എന്റെ സ്വാർത്ഥനാഥന്റെ പ്രതീക്ഷയാൽ നീ ദാസിയെ ആശ്വസിപ്പിക്കണമേ. മനസ്സിലെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര കർത്താവിനെ പ്രവർത്തിക്കും മഹിമോദന്തിമവിധിനാളിൽ കർത്താവേ നീ അണയുമ്പോൾ കരുണയുടെ നിർത്തണമേ നല്ലവർ സ്വരം പാകേ.
കർത്താവേ നിൻ ശോണിതവും ദിവ്യശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ. മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടി മുളയ്ക്കുന്നു. കാഹളനാദം കേൾക്കുമ്പോൾ ജീവനുദിക്കുന്നു. ജീവൻ നൽകി മഹോന്നതമാം പ്രഭയുടെ നാട്ടിൽ ചേർക്കണം. തിരുവഴിയെല്ലാം കാണുന്നു. നിരവധിയാമൻ പാപങ്ങൾ എന്നെ വിധിക്കല്ലേ. മൃതരെല്ലാരും പിന്നെ വിളങ്ങും പരമരുടരാൻ പരമരുടേണം. വിജയപ്രഭയിൽ പിന്നടലമെന്നും പൊങ്ങി മുഴങ്ങും പ്രാകടനാദം പൂജിതമല്ലോ. മൃതരെല്ലാരും പിന്നെ വിളങ്ങും പരമരുടരാൻ പരമരുടേണം. മണവരയിങ്കൽ ചേർക്കണമേശോ. പാപമോചനത്തിന്റെ പദവിനാളാവുന്നല്ലോ. ഞാൻ ശരണപ്പെടുന്നു. നിന്റെ പ്രതീക്ഷ സമാധാനത്തിലാകുന്നു. നീതിമാനമായ വ്യക്തികർത്താവേ, ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവീശ്വര മരിച്ചവരെ ജീവനാപൂർവം രക്ഷിക്കണമേ. ജീവിക്കുന്നവരെ വ്യാപൂർവം പരിപാലിക്കണമേ. ഉദ്ധാനം പ്രതീക്ഷിച്ചവരെ മഹിമയുടെ ഉയർപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവീശ്വര ദൈവമായ നിശ്ചയായ കുരിശിന്റെ അടയാളത്തോളം ദേവതന്മാരുടെ അകമ്പടിയോടും കൂടെ വാനമേഘങ്ങളിൽ അന്ന് പ്രത്യക്ഷനാവുകയും സത്യരാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ചവർ അക്ഷയരായി കബറിടങ്ങളിൽ നിന്ന് വേർക്കുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കപ്പെടുകയും ചെയ്യുന്ന ഭയാനകമായ വിധി ദിവസത്തിൽ അങ്ങയുടെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായ ലോകാരംഭത്തിൽ തന്നെ സജ്ജമാക്കിയിരിക്കുന്ന സത്യരാജ്യത്തിലേക്ക് അങ്ങയുടെ ഞങ്ങളുടെ സഹോദരിയെ അങ്ങ് സ്വീകരിക്കണമേ. ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും അങ്ങയുടെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഓർമ്മകൾ മാത്രമായി വിട ചൊല്ലി പിരിയുമ്പോൾ ഓർക്കുമോ നിങ്ങളെൻ സോദരരെ? മറക്കുമോ നിങ്ങളെൻ സ്നേഹിതരെ? ഓർമ്മകൾ മാത്രമായി വിട ചൊല്ലി പിരിയുമ്പോൾ ഓർക്കുമോ നിങ്ങളെൻ
അപ്പുറമുള്ളൊരു ശാശ്വത തീരത്ത് കണ്ടുമുട്ടാം. ഓർമ്മകൾ മാത്രമായി വിട ചൊല്ലി പിരിയുമ്പോൾ ഓർക്കുമോ നിങ്ങളെൻ സോദരരെ? മറക്കുമോ നിങ്ങളെൻ സ്നേഹിതരെ? മാനവജീവിതം ഒരു തൃണം പോലെ ക്ഷണികമെന്നോർക്കണമിനിയെങ്കിലും. മാനവജീവിതം ഒരു തൃണം പോലെ ക്ഷണികമെന്നോർക്കണമിനിയെങ്കിലും. വയലിലെ പൂ പോലെ കൊഴിഞ്ഞു പോകാം പിന്നെ തൽസ്ഥാനമതിനെ വിസ്മരിക്കാം. വയലിലെ പൂ പോലെ കൊഴിഞ്ഞു പോകാം പിന്നെ തൽസ്ഥാനമതിനെ വിസ്മരിക്കാം. സ്വപ്നങ്ങളേറെ നെയ്യരുതേ മനുഷ്യ, സമ്പാദ്യമോഹത്തിൽ വീഴരുതേ. ഓർമ്മകൾ മാത്രമായി വിട ചൊല്ലി പിരിയുമ്പോൾ ഓർക്കുമോ നിങ്ങളെൻ സോദരരെ? മറക്കുമോ നിങ്ങളെൻ സ്നേഹിതരെ? സ്നേഹബന്ധങ്ങളും നാമരൂപങ്ങളും ഭൂവിതിൽ മാത്രമേ കാൺമതുള്ളൂ. സ്നേഹബന്ധങ്ങളും നാമരൂപങ്ങളും ഭൂവിതിൽ മാത്രമേ കാൺമതുള്ളൂ. ഇന്നു ഞാൻ നാളെ നീ എന്നതാവാം സ്നേഹ രക്തബന്ധങ്ങൾ പോലും മറഞ്ഞു പോകാം. ഇന്നു ഞാൻ നാളെ നീ എന്നതാവാം സ്നേഹ രക്തബന്ധങ്ങൾ പോലും മറഞ്ഞു പോകാം. സ്വപ്നങ്ങളേറെ നെയ്യരുതേ മനുഷ്യ, സമ്പാദ്യമോഹത്തിൽ വീഴരുതേ. ഓർമ്മകൾ മാത്രമായി വിട ചൊല്ലി പിരിയുമ്പോൾ ഓർക്കുമോ നിങ്ങളെൻ സോദരരെ? മറക്കുമോ നിങ്ങളെൻ സ്നേഹിതരെ? കണ്ണീർ കടലിനും അപ്പുറമുള്ളൊരു ശാശ്വത തീരത്ത് കണ്ടുമുട്ടാം. ഓർമ്മകൾ മാത്രമായി വിട ചൊല്ലി പിരിയുമ്പോൾ ഓർക്കുമോ നിങ്ങളെൻ
സോദരരെ, മറക്കുമോ നിങ്ങളെൻ സ്നേഹിതരേ? ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവെൻ്റെ കയ്യിൽ തന്ന സന്തോഷത്തോടത് വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ. സന്തോഷത്തോടത് വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ. ദോഷമായിട്ടൊന്നും എന്നോടെന്റെ താതൻ ചെയ്യുകയില്ല. എന്നെയവനടിച്ചാലും അവനെന്നെ സ്നേഹിക്കുന്നു. എന്നെയവനടിച്ചാലും അവനെന്നെ സ്നേഹിക്കുന്നു. കഷ്ടനഷ്ടമേറി വന്ന ഭാഗ്യവാനായി തീരുന്നു ഞാൻ. കഷ്ടമേറ്റ കർത്താവോടു കൂട്ടാളിയായി തീരുന്നു ഞാൻ. കഷ്ടമേറ്റ് കർത്താവോടു കൂട്ടാളിയായി തീരുന്നു ഞാൻ. ലോകസൗഖ്യമെന്തു തരും? ആത്മക്ലേശമതിൻ ബലം. സൗഭാഗ്യമുള്ള ആത്മജീവൻ കഷ്ടതയിൽ വർദ്ധിക്കുന്നു. സൗഭാഗ്യമുള്ള
കൂടാരത്തിൽ വമ്പു വേണ്ട, കാഴ്ചയുടെ ശോഭ വേണ്ട. കൂടാരത്തിൻ മുടി പോലെ ക്രൂശിൻ നിറം മാത്രം മതി. കൂടാരത്തിൻ മുടി പോലെ ക്രൂശിൻ നിറം മാത്രം മതി.